ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കണ്ട കുറച്ച് സിനിമകളുടെ ഡോക്യുമെന്റ് ചെയ്ത് വെക്കുന്ന രീതിയിലുള്ള കുറച്ച് വിവരണം മാത്രമാണ് നമ്മുടെ എപ്പിസോഡിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിന് വലിയൊരു എന്താ പറയുക എന്റർടൈൻമെന്റ് വാല്യൂ ഒന്നും ഞാൻ കൊടുക്കുന്നില്ല. ഞാൻ കണ്ടിട്ടുള്ള ചെറിയൊരു സിനിമയെ കുറിച്ചിട്ടുള്ള ഇന്നലെ കണ്ട ഒരു സിനിമയെ കുറിച്ചിട്ടാവാം നിങ്ങളുടെ അടുത്ത് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അതിന് വലിയ രീതിയിൽ എഡിറ്റ് കൊടുക്കുക, എന്താ പറയുക മ്യൂസിക് കൊടുക്കുക, അങ്ങനത്തെ ഒരു എന്റർടൈൻ ചെയ്യുന്ന രീതിയിലുള്ള സംഭവങ്ങളൊന്നും നമ്മുടെ എപ്പിസോഡുകളിൽ പ്രതീക്ഷിക്കരുത്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നൈറ്റ് ക്രോളർ എന്നൊരു സിനിമയെ കുറിച്ചിട്ടാണ്. എന്താ പറയാ, നമ്മൾ ഈ അടുത്ത് കണ്ട ഒരു സിനിമയുണ്ട്, മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് എന്നൊരു സിനിമ. ശരിക്കും ആ സിനിമയാണ് എനിക്ക് പെട്ടെന്ന് ഈ ഒരു സിനിമ കണ്ടപ്പോൾ ഓർമ്മ വന്നത്. ജെയ്ക്ക് ഗില്ലെൻഹാൾ എന്ന് പറഞ്ഞ നടന്റെ അസാമാന്യ പ്രകടനം കൊണ്ട് ശ്രദ്ധേയമായിട്ടുള്ള ഒരു സിനിമയാണ് നൈറ്റ് ക്രോളർ എന്ന ഈ ഒരു സിനിമ. 2014 ഈ ഒരു സിനിമ പുറത്തിറങ്ങിയത്. കഥ എങ്ങനെയാണ്, ലോയിസ് ബ്ലോം എന്നാണ് നമ്മുടെ നായക കഥാപാത്രത്തിന്, ജെയ്ക്ക് ഗില്ലെൻഹാൾ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. ആൾക്ക് പ്രത്യേകിച്ച് വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഓരോരോ സ്ഥലത്തുനിന്ന് സ്ക്രാപ്പുകൾ മോഷ്ടിച്ച്, അല്ലെങ്കിൽ കണ്ണിൽ കാണുന്ന എല്ലാ സാധനങ്ങളും മോഷ്ടിച്ച് മറ്റു സ്ഥലത്ത് വിറ്റിട്ടാണ് അദ്ദേഹം പൈസ കണ്ടെത്തുന്നത്. അങ്ങനെ ഒരു കമ്പി വേലികൾ, അങ്ങനെയുള്ള ഓരോരോ ഇരുമ്പിന്റെ കുറെ സാധനങ്ങൾ, ഇലക്ട്രിക്കിന്റെ സാധനങ്ങൾ, ഇതൊക്കെ കൊണ്ട് അടിച്ചു മാറ്റിക്കൊണ്ടാണ് അദ്ദേഹം ജീവിക്കുന്നത്. ലൈഫിൽ വലിയൊരു സക്സസ് ആവണം എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ് ലോയിസ് ബ്ലോ. സത്യസന്ധത, അങ്ങനെ പറയുന്ന എന്താ പറയുക ഹാർഡ് വർക്ക്, ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും താൻ എന്ത് ജോലി ചെയ്യണം, അല്ലെങ്കിൽ എന്ത് ചെയ്തു കഴിഞ്ഞാൽ തനിക്ക് ഡെവലപ്മെന്റ് ഉണ്ടാകും എന്നുള്ള കാര്യം ലോയിസിന് അറിയില്ല. ബ്ലൂം എന്നാണ് അദ്ദേഹത്തിനെ എല്ലാവരും വിളിക്കുന്നത്. അങ്ങനെ യാദൃശ്ചികമായിട്ട് ഒരു ദിവസം അദ്ദേഹം ഒരു കാർ ആക്സിഡന്റ് കാണുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കാറിൽ നിന്ന് ഇറങ്ങി പെട്ടെന്ന് അവിടെ പോയി നോക്കുന്ന സമയത്താണ് കുറച്ച് വീഡിയോഗ്രാഫേഴ്സ് അവിടേക്ക് എത്തിയിട്ട് ഇതിന്റെ ഷൂട്ടൊക്കെ എടുക്കുന്നത്, കാറിന്റെ തത്സമയ ദൃശ്യങ്ങൾ. അതായത് ഇപ്പൊ ആക്സിഡന്റ് ആയതാണ്, മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രൈവർ, അവരെ എടുത്ത് ആംബുലൻസിലേക്ക് അയറ്റി വയ്ക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഇതിനൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ഒരു വീഡിയോഗ്രാഫർ അവിടെ എത്തുകയാണ്. ഈ വീഡിയോഗ്രാഫർ എന്നിട്ട് ഒരു ഫ്രീലാൻസർ ആണ് ഇദ്ദേഹം. അപ്പൊ ഇദ്ദേഹം മറ്റ് ചാനലുകളിലേക്കൊക്കെ വിളിച്ചിട്ട് എന്റെ അടുത്ത് ഇങ്ങനെ ഒരു ഷൂട്ട് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സീൻ കിട്ടിയിട്ടുണ്ട്, അപ്പൊ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം, അതിന് ഇത്ര ഡോളറാണ് പ്രതിഫലം എനിക്ക് വേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഫ്രീലാൻസർ ആയിട്ടുള്ള വീഡിയോഗ്രാഫർ പറയുന്നു. അപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ ലോയിസ് ബ്ലൂ നിൽക്കുന്നുണ്ട്, ഇതൊരു നല്ല ഐഡിയ ആണല്ലോ, എനിക്കൊരു ക്യാമറ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ദൃശ്യങ്ങളൊക്കെ അമേരിക്കയിൽ എന്തോരം താൻ നിൽക്കുന്ന സിറ്റി തന്നെ എന്തോരം ക്രൈമുകൾ നടക്കുന്നു, അവിടേക്കൊക്കെ എനിക്ക് എത്തിപ്പെട്ട് ഇതൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, ഇതൊക്കെ ഒരു ഓരോ ചാനലിൽ വിറ്റ് കഴിഞ്ഞാൽ തനിക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും, അങ്ങനെ അതിനനുസരിച്ച് എനിക്ക് ഡെവലപ്മെന്റ് ഉണ്ടാവും എന്നൊക്കെ അങ്ങനെ ഒരു ആശയം തന്റെ മനസ്സിൽ വരുന്നു. അങ്ങനെ ഒരു സൈക്കിൾ അടിച്ചു മാറ്റി, ഏറ്റവും അവസാനത്തെ മോഷണമാണ്, അദ്ദേഹം ഒരു സൈക്കിൾ അടിച്ചു മാറ്റി, ഒരു പയ്യന്റെ സൈക്കിൾ അടിച്ചു മാറ്റി, അത് വിറ്റ് അതിന്റെ പണം കൊണ്ട് ഒരു ക്യാമറ വാങ്ങി ഈ ഒരു പരിപാടിക്ക് ഇറങ്ങുകയാണ്. ഇതിന്റെ കൂടെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു കൂട്ടാളി, ഒരു അസിസ്റ്റന്റിനെയും കൂടെ അദ്ദേഹം നിയമിക്കുന്നുണ്ട്. ദിവസം ഒരു ചെറിയൊരു ഡോളറെങ്കിലും പ്രതിഫലം കിട്ടുന്ന ജോലിയിൽ തന്നെ സംതൃപ്തനാകുന്ന, അല്ലെങ്കിൽ വളരെ ഏറെ സന്തോഷം പ്രകടിപ്പിക്കുന്ന ഒരു ലേസി ആയിട്ടുള്ള, ഒരു മടിയനായിട്ടുള്ള ഒരു അസിസ്റ്റന്റിനെ അദ്ദേഹം ഹയർ ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു അസിസ്റ്റന്റും ഇദ്ദേഹവും കൂടെ പിന്നീട് ഒരുപാട് ക്രൈം സീനുകൾ, ഒരുപാട് എന്താ പറയുക ഈ പോലീസിന്റെ നിർദ്ദേശങ്ങളൊക്കെ വയർലെസ്സിലൂടെ കേട്ട് അതൊക്കെ പെട്ടെന്ന് തന്നെ ആ സ്ഥല സംഭവ സ്ഥലത്ത് എത്തി ഷൂട്ട് ചെയ്തിട്ട്, അങ്ങനെ അവിടുത്തെ ഒരു പ്രമുഖ മീഡിയയിലുള്ള നീന എന്നൊരു സ്ത്രീയെ, തന്നെക്കാൾ കുറച്ചുകൂടെ ഏജ്ഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയെ തന്റെ പരിധിയിലാക്കി നിർത്തി, ഞാൻ എടുക്കുന്ന ഷൂട്ടുകളൊക്കെ തനിക്ക് തന്നെ തരാം, അതെടുത്ത് കഴിഞ്ഞാൽ നീന അത് ടെലികാസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നീനയ്ക്കും പിന്നീട് സ്ഥാനക്കയറ്റങ്ങൾ ഉണ്ടാക്കും എന്നൊക്കെ പ്രലോഭിപ്പിച്ച് നമ്മുടെ ലോയിസ് ബ്ലൂം തന്റെ കരിയർ കെട്ടിപ്പടുക്കുന്ന കഥയാണ് ഈ ഒരു സിനിമയിലുള്ളത്, നൈറ്റ് ക്രോളർ എന്നൊരു സിനിമയിലുള്ളത്. മുകുന്ദനുണ്ണി അസോസിയേറ്റ്സിൽ കണ്ട അതേപോലെ തന്നെ കുറച്ച് സാമ്യത എനിക്ക് പലപ്പോഴും ഈ ഒരു സിനിമ കാണുമ്പോൾ അനുഭവപ്പെട്ടു. പ്രത്യേകിച്ച് അതിന്റെ കഥാപാത്രത്തിന്റെ ഒരു സ്വഭാവ ശൈലി തന്നെ, വലിയൊരു ഇമോഷനൊന്നും ഇല്ലാതെ തന്റെ കൺമുമ്പിൽ കാണുന്ന തനിക്ക് ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് തന്റെ കരിയറിന് വേണ്ടിയിട്ട് എത്ര പരിശ്രമിച്ചിട്ടും തനിക്ക് കിട്ടാതിരുന്ന ഒരുപാട് സ്ഥാനമാനങ്ങൾ ഇതേപോലുള്ള നല്ല രീതിയിൽ ഷൂട്ട്, ഒരാൾ മരിച്ചു കിടക്കുന്നതൊക്കെ സാധാരണ പോയി എടുക്കുകയല്ല, അതിന്റെ ഒരു വിഷ്വൽ ഭംഗിയോടുകൂടിയാണ് നമ്മുടെ ലോയിസ് പോയിട്ട് അത് ഷൂട്ട് ചെയ്തെടുക്കുന്നതും മീഡിയയ്ക്ക് വിൽക്കുന്നതൊക്കെ. അങ്ങനെ ഒരു ദിവസം ഒരു വീട്ടിൽ നടന്ന ഒരു കൂട്ടക്കൊലയുടെ ഒരു ഷൂട്ടിൽ വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു സംഭവ സ്ഥലത്ത് നമ്മുടെ ലോയിസിന്റെ അസിസ്റ്റന്റ് എത്തുകയാണ്. ഈ ക്രൈം ചെയ്ത ആളുകളെ, ക്രിമിനൽസിനൊക്കെ തന്റെ ക്യാമറയിൽ കിട്ടിയിട്ട് പോലും അതൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള എഡിറ്റഡ് ആയിട്ടുള്ള ഒരു വേർഷനാണ് മീഡിയയ്ക്ക് നമ്മുടെ ലോയിസ് കൊടുക്കുന്നത്. അപ്പൊ പോലീസുകളൊക്കെ സ്വാഭാവികമായിട്ടും നമ്മുടെ ലോയിസിനെ വന്ന് ചോദ്യം ചെയ്യുന്നതും, കള്ളന്മാരെ നിങ്ങൾ കണ്ടിരുന്നോ, അല്ലെങ്കിൽ കുറ്റവാളികളെ നിങ്ങളെ കണ്ടിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. പക്ഷെ ലോയിസിനൊക്കെ ഉദ്ദേശം മറ്റു രീതിയിലാണ്, അതെങ്ങനെ വീണ്ടും വീണ്ടും അതിനൊരു സീരീസ് ആക്കി മാറ്റാം എന്നുള്ളതായിരുന്നു ലോയിസിന്റെ ഉദ്ദേശം. നല്ലൊരു സിനിമ, വളരെ പ്രത്യേകതയുള്ള ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നി. നിങ്ങൾ കണ്ടു നോക്കുക, നമുക്ക് ആ ഒരു ഫ്ലോയിൽ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം ഈ ഒരു സിനിമ. അതായത് ലോയിസ് എന്ന് പറഞ്ഞ ആ ഒരു
മനസ്സലിവില്ല, തന്റെ കരിയറിന് വേണ്ടി ആരെ കൊല്ലാനും വേണ്ടി റെഡിയാണ്, ആര് മരിച്ചു കടന്നാലും ഷൂട്ട് ചെയ്ത് തന്റെ എന്താ പറയാ ഒരു ഒരു സ്ഥാനമാനങ്ങൾ ഇനിയും ഉയർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു വ്യക്തിയുടെ കഥയാണ് നൈറ്റ് ക്രോളർ എന്നൊരു സിനിമ. കണ്ടു നോക്കുക. മുകുന്ദൻ റെഡ്ഡിയുമായിട്ട് വളരെയേറെ സാദൃശ്യമുള്ള ഒരു സിനിമയായിട്ടാണ് എനിക്കൊരു ഫ്രണ്ട് എനിക്കിത് റെക്കമെൻഡ് ചെയ്തത്. ഞാൻ കാണാൻ വൈകിപ്പോയി, കാരണം ഇതിന് മുമ്പേ ഞാൻ ഇതിന്റെ പോസ്റ്റേഴ്സ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു ഹൊറർ ഫിലിം ആണെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് മാറ്റി നിർത്തിയത്. അപ്പൊ അത് ഹൊറർ ഫിലിം ഒന്നുമല്ല, ഒരു ത്രില്ലർ മോഡലുള്ള ഒരു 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 നല്ലൊരു ഡ്രാമാറ്റിക് ഫിലിമാണ്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു സൂപ്പർ സിനിമയായിട്ട് വരാം.